ഹലോ നമ്മൾ ഇന്നൊരു ഈസി റൈസാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത് ഒരുപാട് മസാല എന്നൊന്നും പറയാൻ പറ്റില്ല വളരെ കുറച്ച് മസാലകൾ വളരെ കുറച്ച് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ് അപ്പോൾ അതിന് ഞാൻ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത് അതുകൊണ്ട് തന്നെ കുക്കർ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത് അപ്പോൾ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ ബെൽ ബട്ടർ ഒരുപാട് മെൽറ്റ് ആകാൻ വെയിറ്റ് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞിട്ട് പോകും അതുകൊണ്ട് തന്നെ ബട്ടർ ഇട്ട ഉടനെ തന്നെ ഞാൻ ഞാനതിൻ്റെ പുറകെ ഒരു മീഡിയം സവാള ചെറുതായിട്ട് ഇത് ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ സവാളയൊക്കെ ഒന്ന് പാതി വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം ഒരുപാടൊന്നും ഇല്ല ഒരു മീഡിയം തക്കാളി അതുപോലെ തന്നെ ഒരു മീഡിയം ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് അപ്പോൾ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടും അത്ര മാത്രമേ ഉള്ളൂ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൂടെ ഞാനൊരു ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ക്യാരറ്റും സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാണ്ടിട്ട് വരണം അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മാത്രം മതി അപ്പോൾ ബട്ടറിലൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കിട്ടുക ഈ ഒരു സമയത്ത് ഞാനിതിലേക്കുള്ള അരിയൊക്കെ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ ഞാനിത് വൈറ്റ് സെല്ലാ റൈസ് ഇരുപത് മിനിറ്റ് ഒന്ന് കുതിർത്ത് കഴുകി വാരി വെച്ചേക്കാണ് കേട്ടോ അപ്പോൾ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ആ റൈസ് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് വെക്കുന്നത് ഞാൻ റൈസ് ഒന്നര കപ്പാണ് എടുത്തേക്കുന്നത് കുക്കറിലായതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു രണ്ടേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചേക്കുന്നത് നമ്മൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ ഒരു അളവ് അത് ആ പാത്രത്തിൽ തന്നെ എടുത്താൽ മതിയാകും പിന്നെ ഇതിലേക്ക് മസാലകളായിട്ട് ഒരു നാല് കഷ്ണം ഗ്രാമ്പും ഉണ്ട് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട പിന്നെ ഒരു ബേ ലീഫാണ് ഞാൻ മസാലയായിട്ട് ഇടുന്നത് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഇടണില്ല കേട്ടോ പിന്നെ ഇത് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് അതുപോലെ തന്നെ ഒരു ചെറിയൊരു മാഗി ചിക്കൻ ക്യൂബ്സ് ഇടണുണ്ട് അത് വേറെ ഒന്നല്ല ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി മാത്രമായിട്ടാണ് അത് ചേർത്ത് കൊടുത്തത് അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ പിന്നെ അതിൻ്റെ പുറമെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട് അപ്പോൾ ക്യൂബ്സ് ഇടുമ്പോൾ അതിലും ചെറിയതായിട്ട് ഉപ്പുണ്ടാവും അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് ഒപ്പിട്ടാൽ മാത്രം മതി ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിട്ടുള്ള ആ റൈസും കൂടെ ഇതിലേക്ക് അപ്പോൾ ഇതൊന്ന് ഇതൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമുറി നാരങ്ങയുടെ നേരുകൂടെ പിഴിഞ്ഞു ഒഴിക്കാം ഞാനിപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല അല്ലാതെ തന്നെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഞാൻ കുക്കറൊന്ന് മൂടി വെച്ചിട്ട് അടി കട്ടിയുള്ള കുക്കറായതുകൊണ്ട് ഒരു വിസിലും ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഉടനെ തന്നെ ഓഫ് ചെയ്തതാണ് ബാക്കിയുള്ളത് ആ ചൂ ചൂടിലിരുന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയേക്കുന്നത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം കാരണം വെജിറ്റബിൾസൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ എല്ലാം മോൾ ഭാഗത്ത് വന്നിട്ടുണ്ട് അപ്പോൾ വളരെ ടേസ്റ്റി ഒരു ഒരു ചോറാണ് ഈ റൈസ് കഴിക്കാൻ ൾക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിരിക്കും അല്ലെങ്കിൽ മഞ്ചൂരിയൻ പോലത്തെ റെസിപ്പീസ് അല്ലെങ്കിൽ വെറുതെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്താലും കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ് അപ്പോൾ തീർച്ചയായിട്ടും ബിസി ഡേയ്സിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്തേക്കാം ഈ റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനും റെസിപ്പിഷ്ടമാണ് ൊക്കെ ഒന്ന് ഷെയർ ചെയ്തോട്ടേക്കാട്ടോ വീണ്ടും ഇതുപോലെ മറ്റൊരു റെസിപ്പിയായിട്ട് ഇനിയും കാണുന്നവരെ സ്റ്റേ സേഫ് ടേക്ക് കെയർ ബാ ബൈ